നമസ്കാരം. യതീഷ് ചന്ദ്ര ഐ പി എസിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനും ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനും രംഗത്തെത്തിയിരിക്കുന്നു. ശബരിമല സന്നിധാനത്തെ സന്ദർശനങ്ങൾക്കും അതുപോലെ തന്നെ ദർശനത്തിനും ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ യതീഷ് ചന്ദ്ര ഐ പി എസിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചത്. ഒരു കേന്ദ്രമന്ത്രിയായ എന്നോട് ഇത്രയും ബലമായി സംസാരിക്കാൻ, എൻ്റെ ചോദ്യങ്ങളോട് നിഷേധാത്മകമായി പ്രതികരിക്കാൻ എസ് പിക്ക് ആരാണ് അധികാരം കൊടുത്തത് എന്നാണ് പൊൻ രാധാകൃഷ്ണൻ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ യതീഷ് ചന്ദ്ര എന്നോട് സംസാരിച്ചതുപോലെ മുഖ്യമന്ത്രിയോട് സംസാരിക്കുമോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. മുഖ്യമന്ത്രിയോട് അങ്ങനെ സംസാരിക്കാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടാകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. സർക്കാർ സ്വയം തിരുത്തേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എസ് പിയുടെ ചോദ്യങ്ങളൊന്നും ശരിയായ ചോദ്യമല്ല. അതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്ന സർക്കാരാണ്. സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ശബരിമലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നടപടിയും ശരിയായ നടപടിയല്ല. അതുകൊണ്ട് തന്നെ സർക്കാർ സ്വയം തിരുത്തുക, അല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ സർക്കാരിനെ തിരുത്താൻ തയ്യാറാകേണ്ടി വരുമെന്നാണ് പൊൻ രാധാകൃഷ്ണൻ പറയുന്നത്. എസ് പി എന്നോട് പറഞ്ഞത് ശബരിമലയിൽ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട് എന്നാണ്. പോലീസിന് അങ്ങനെ എന്ത് മാസ്റ്റർ പ്ലാൻ ആണ് പോലീസിനുള്ളത് എന്നും അദ്ദേഹം ചോദിച്ചു. ശബരിമലയിൽ ആളുകളുടെ എണ്ണം ഗണ്യമായി കുറയുകയാണ്. തീർത്ഥാടകർ വലിയ തോതിൽ തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം പോലീസിന്റെ ഈ നിയന്ത്രണങ്ങളാണ്. മാത്രവുമല്ല ഈ എസ് പി യതീഷ് ചന്ദ്രയെ പോലുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും പൊൻ രാധാകൃഷ്ണൻ പറഞ്ഞു. അതിൻ്റെയൊക്കെ സൂചനകൾ ഈ എസ് പി യതീഷ് ചന്ദ്രയ്ക്കെതിരായ നടപടികൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായ നടപടികൾ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ അടക്കം ഭാഗത്തു നിന്ന് ഉണ്ടായേക്കും എന്ന സൂചനയാണ്, വ്യക്തമായ സൂചനയാണ് അദ്ദേഹം നൽകിയത്. യതീഷ് ചന്ദ്രയോടുള്ള എതിർപ്പ് പരസ്യമായി തന്നെ അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ സൂചനയാണ്. മാത്രവുമല്ല ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ പറയുന്നത് 48 മണിക്കൂറാണ് യതീഷ് ചന്ദ്രയ്ക്കും സർക്കാരിനും കൊടുത്തിരിക്കുന്ന സമയം. ഈ 48 മണിക്കൂറിനകം യതീഷ് ചന്ദ്രയെ മാറ്റിയില്ലെങ്കിൽ അതിന് പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. ഞങ്ങളത് ഞങ്ങളുടെ രീതിക്ക് കൈകാര്യം ചെയ്യുമെന്ന ഭീഷണിയും എ എൻ രാധാകൃഷ്ണൻ മുഴക്കുന്നുണ്ട്. മാത്രവുമല്ല ഈ 144 പ്രഖ്യാപിച്ചതിനെതിരെ വലിയ വിമർശനങ്ങളാണ് പൊൻ രാധാകൃഷ്ണൻ ഉയർത്തിയത്. 144 എന്നാൽ ഒരു പ്രദേശത്തിനാണ്, അല്ലാതെ വ്യക്തികൾക്കല്ല. ഭക്തരെ കടത്തിവിടും ചില ആളുകളെ, പോലീസിന് ഇഷ്ടമുള്ള ആളുകളെ 144 നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ചുകൊണ്ടു പോകുമെന്ന് പറയാൻ 144 നിയമപ്രകാരം പറ്റില്ല. മറിച്ച് അത് ആ പ്രദേശത്തിനാണ്. ശബരിമല എന്ന പ്രദേശത്ത് 144 പ്രഖ്യാപിച്ചാൽ ആ പ്രദേശത്ത് കൂട്ടം കൂടി നിൽക്കുന്നവരെയൊക്കെയും പിടിക്കാൻ പോലീസ് ഉത്തരവാദികളാണ്. അതുണ്ടായിട്ടില്ല. മാധ്യമപ്രവർത്തകരെ അങ്ങനെയാണെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരും. കേന്ദ്രമന്ത്രിയും സംഘത്തെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും. കോൺഗ്രസ് നേതൃത്വത്തെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഭക്തരെ, കൂട്ടമായി വരുന്ന ഭക്തരെ അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്നെല്ലാം. അതുകൊണ്ട് തന്നെ 144 എന്ന നിയമം തന്നെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പോലീസിൻ്റെ തോന്നിയാസമാണ്, അല്ലെങ്കിൽ ഇഷ്ടം പോലെ പോലീസ് ആ നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ശബരിമലയിൽ കാണുന്നത് എന്നാണ് പൊൻ രാധാകൃഷ്ണൻ പറയുന്നത്.